ഏതോ ഒരു ദേവലോകത്ത് ചെന്ന പോലുള്ള അനുഭവങ്ങൾ തോന്നുന്നില്ലേ? എൻ്റെ പുറകിലോട്ട് നോക്കിക്കേ, നല്ല വെള്ള പൂക്കൾ ഇങ്ങനെ ഇവിടെ പടർന്ന് പന്തലിച്ച് കിടക്കുക കേട്ടോ. അതിന് ഇടയ്ക്കാണ് ഈ ഞാൻ നിൽക്കുന്നത്. ഈ വീഡിയോ കാണുന്നതിലൊക്കെ വളരെ ഭംഗിയായത് കേട്ടോ. നോക്കിക്കേ, നിറച്ചുണ്ട്. ഇത് കുറേ അങ്ങോട്ടുണ്ട്. ഞാൻ ഒന്ന് തിരിച്ച് കാണിക്കാവേ, നിങ്ങളൊന്ന് കണ്ടു നോക്കണം അതിൻ്റെ ഭംഗി കേട്ടോ. ഓക്കെ, അത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കണ്ടോ, എത്ര മനോഹരമാണ്. നീല ആകാശത്തിൻ്റെ കീഴിൽ വെള്ള പുതപ്പിച്ചിരിക്കുന്ന പോലുള്ള ചെടികളും പൂക്കൾ. ഒരു ഇല പോലും ഇതിനില്ലെന്ന് ഓർക്കണേ. അതിന് ഇടയ്ക്ക് ഒരു ചെടി കാണുന്നുണ്ട് ഇലയോടുകൂടിയേ. അത് ഈ ചെടിയല്ല, അത് വേറൊരെണ്ണമാണ്. നോക്കിയേ, നല്ല കട്ടയായിട്ടുള്ള ഈ സൂര്യപ്രകാശം അടിക്കുന്നത് കാരണം ചിലപ്പം എൻ്റെ ക്യാമറയിൽ നല്ലതായിട്ട് വരുന്നില്ലായിരിക്കും. പക്ഷേ നോക്കിക്കേ ഇതിൻ്റെ ഭംഗി. ഇവിടെ ഒന്നും കൊണ്ട് തീരുന്നില്ല കേട്ടോ. ഇതിങ്ങനെ അങ്ങ് കിടക്കുക. അത് ഞാൻ നടക്കുന്നതിൻ്റെ അനുസരിച്ച് അത് ഞാൻ കാണിക്കാം. ഇത് ഒരു സൈഡിൽ നിന്ന് ഞാൻ തുടങ്ങിയിട്ടുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത്രയും ഭംഗി, ഞാൻ എന്നും വരുന്ന ഒരു പാർക്ക് തന്നെയാണ് ഇത് ഇത്രയും. ഇന്നാണ് ഞാൻ 2-3 ദിവസം കൂടെ വരുന്നത്. പക്ഷെങ്കിൽ ഇതുപോലുള്ള ഒരു ഭംഗി ഉണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് ഇത് കാണുന്നത് കേട്ടോ. ഇത്രയും വർഷത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലുള്ള പൂക്കൾ. നോക്കിക്കേ, എന്ത് രസമാണെന്ന് നോക്കണേ. ഇനിയും കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ, അങ്ങേ അറ്റം വരെ കിടക്കുന്നതേ ഉള്ളൂ. ഇതേ അവിടെ എല്ലാം കിടക്കുന്നതേ ഉള്ളൂ. നോക്കിക്കേ, ഇനിയിവിടെ കണ്ടോ. നോക്കിക്കേ, ഇവിടെ ഈ തണലത്ത് നിൽക്കുമ്പം നമുക്കത് കുറച്ചുകൂടെ കാണാൻ പറ്റുമേ. കണ്ടില്ലേ, അതിങ്ങനെ മുല്ലപ്പൂമുട്ട് പോലും നമുക്ക് ദൂരെ നിൽക്കുമ്പം തോന്നും. പക്ഷേ അതിങ്ങനെ കിടക്കുകയാണ്. നല്ല എത്ര മനോഹരമായ പൂക്കൾ. ചെറിയ പൂക്കളാണ്, പക്ഷേ ഞാനതിനെ അടുക്കൽ നിന്ന് കാണിക്കാം. ഈ നിൽക്കുന്ന മരം ഉണ്ടല്ലോ, ഇതും അത് തന്നെയാണ്. ഇത് നിറച്ച് മുള്ളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് മൊട്ടുകളാണ്. ഇത് മൊട്ടായിട്ട് വരുന്നതേ ഉള്ളൂ. ഇതേലും ഒറ്റ ഇല പോലും ഇല്ല. അത് 2 ദിവസം കൂടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ ദേശം മുഴുവനും എനിക്ക് തോന്നുന്നു ഈ വെള്ളപ്പൂക്കളായിരിക്കുമെന്ന്. പക്ഷേ ഇത് എല്ലാം പൂത്ത് വരുമ്പോഴത്തേക്ക് ഇത് മിക്കവാറും വാടിക്കരിഞ്ഞു പോയേക്കും കേട്ടോ.